നമസ്കാരം കൂട്ടുകാരെ. 2020 പുറത്തിറങ്ങിയ ഹോങ്കോങ് ചലച്ചിത്രം എന്റർ ദി ഫാറ്റ് ഡ്രാഗൺ രസകരമായ ആ ചലച്ചിത്രത്തിന്റെ കഥയാണ് സിനിമാ കഥയിലൂടെ ഇന്ന് നിങ്ങൾ കേൾക്കാനായി പോകുന്നത്. വിശദമായ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് സിനിമാ കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യൂ. നമുക്ക് നേരെ വിശദമായ കഥയിലേക്ക് പോകാം. കഥ ആരംഭിക്കുന്നത് ഷൂ ഫൂലോങ് എന്നു പേരുള്ള ഒരു യുവാവിനെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. HKPD ഒരു ഉദ്യോഗസ്ഥനാണ് അയാൾ. അതായത് ഹോങ്കോങ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ തന്റെ കാമുകിയായ സോങ്ങും ഒന്നിച്ച് വൈകാതെ ഫൂലോങ്ങിന്റെ വിവാഹം നടക്കാനിരിക്കുകയാണ്. സോങ് ഒരു നടിയായിരുന്നു. ഓപ്പറകളിലും ചെറിയ സീരിയൽ പോലുള്ള സംഗതികളിലും സിനിമകളിലും ഒക്കെ അവൾ അഭിനയിക്കുന്നുണ്ട്. അവരുടെ വിവാഹത്തോടനുബന്ധിച്ച് ഒരു പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടിനു വേണ്ടി അന്ന് ഫൂലോങ്ങിന് പോകണമായിരുന്നു. അതിനു മുമ്പ് ബാങ്കിൽ ചെന്ന് പണമെടുക്കുകയും വേണം. ബാങ്കിന് മുന്നിൽ വെച്ച് തന്റെ പാർട്ട്ണറായ ചെന്നിനെ ഫൂലോങ് യാദൃച്ഛികമായി കണ്ടുമുട്ടുകയാണ്. ചെന്നെന്ന് അണ്ടർ കവറിൽ ചില നിരീക്ഷണങ്ങളിൽ ജോലിയിലായിരുന്നു. ഫൂലോങ് ബാങ്കിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് സംഭവിക്കുന്നത്. ഒരു സംഘം അക്രമകാരികൾ ബാങ്കിലേക്ക് കടന്നു കയറി ബാങ്ക് കൊള്ളയടിക്കാൻ ശ്രമിച്ചു. നല്ലൊരു പോലീസുകാരനാണല്ലോ ഫൂലോങ്, അതുകൊണ്ട് അക്രമകാരികളെ നേരിടണം എന്ന് ഫൂലോങ്ങിന് തോന്നുകയാണ്. അടുത്തുണ്ടായിരുന്ന കുട്ടിയുടെ കയ്യിലുള്ള കളിപ്പാട്ടം പിടിച്ചുവാങ്ങി അതുവെച്ച് അക്രമകാരികളെ നേരിടാൻ ഫൂലോങ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ കുട്ടി കളിപ്പാട്ടം വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതോടെ ഫൂലോങ്ങിന്റെ ആശ്രമം പരാജയപ്പെടുകയാണ്. അക്രമകാരികളാകട്ടെ പണം മോഷ്ടിച്ച് കടന്നു കളയാനും ആരംഭിച്ചു. രക്ഷപ്പെട്ടു പോകുവാൻ അവിടുണ്ടായിരുന്ന ചെന്നിനെ അവർ ഹോസ്റ്റേജായി പിടികൂടുകയും ചെയ്തു. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. തന്റെ മികച്ച മാർഷൽ ആർട്സ് സ്കില് ഉപയോഗിച്ച് ഫൂലോങ് അക്രമകാരികളുടെ വണ്ടിക്ക് പിന്നാലെ പാഞ്ഞു ചെല്ലുകയാണ്. അക്രമകാരികളായ ആളുകൾ സഞ്ചരിച്ച വാഹനത്തിന്റെ മുകളിലേക്കും ഫൂലോങ് ചാടിക്കയറി. ശേഷം ഒരു തരത്തിൽ വാഹനത്തിനകത്തേക്ക് കടന്നു ശേഷം പിന്നെ അവിടെ ശക്തമായൊരു ഫൈറ്റ് അങ്ങ് നടക്കുകയായിരുന്നു. ഇതിനിടയിൽ പോലീസും ബാക്കപ്പിന് എത്തിച്ചേരുന്നുണ്ട്. ചെന്നിനെ സുരക്ഷിതനാക്കാൻ ഫൂലോങ് അവനെ വാഹനത്തിൽ നിന്ന് വെളിയിലേക്ക് വിട്ടു. ഒടുവിൽ ഫൂലോങ്ങും അക്രമകാരികളുടെ തലവരും തമ്മിലായി ഫൈറ്റ്. ഇതേ സമയം മീഡിയയും ലൈവ് റെക്കോർഡിംഗുമായി ആ വാഹനത്തിനടുത്തേക്ക് പാഞ്ഞെടുത്തിരുന്നു. സ്റ്റണ്ടൊന്ന് വിപുലീകരിക്കാൻ അവരും അതിലിടപെട്ടു. അതോടെ കാഴ്ചക്കാർക്ക് കൂടുതൽ ആവേശം കിട്ടുന്ന രീതിയിലേക്ക് ആ സ്റ്റണ്ടൊക്കെ മാറുകയാണ്. എന്നിരുന്നാലും ഏറ്റവും ഒടുവിൽ അക്രമകാരികളെ പിടികൂടാൻ ഫൂലോങ്ങിന് സാധിക്കുന്നു. പക്ഷെ അപ്പോഴാണ് ഒരു പ്രശ്നം. വാഹനം കൺട്രോൾ ചെയ്ത് നിർത്താൻ ഫൂലോങ് ശ്രമിച്ചിട്ട് അത് സാധിക്കുന്നില്ല. നിയന്ത്രണം വിട്ട് വാഹനം മുന്നോട്ട് കുതിക്കുകയാണ്. ഒടുവിൽ ഫൂലോങ് അക്രമകാരികൾ ഓടിച്ച ആ വാഹനം അടുത്തുള്ള ഒരു കെട്ടിടത്തിലേക്ക് തന്നെ ഇടിച്ചു കയറ്റുന്നു. അതവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനുമായിരുന്നു. ഒക്കെ കഴിഞ്ഞ അന്ന് വൈകുന്നേരം വീട്ടിൽ ഫൂലോങ്ങും സോങ്ങും തമ്മിൽ വലിയ വാക്കുതർക്കം ഉണ്ടാവാൻ തുടങ്ങി. പ്രീ വെഡിങ് ഷൂട്ടിനു വേണ്ടി ലീവ് എടുത്തു പോന്നിരുന്ന ഫൂലോങ് കള്ളന്മാരെ പിടിക്കാൻ പോയെന്നും പ്രീ വെഡിങ് ഷൂട്ടൊന്നും നടന്നില്ലെന്നും പറഞ്ഞ് സോങ് വലിയ ദേഷ്യത്തിലായിരുന്നു. ദേഷ്യത്തിലുള്ള സംസാരത്തിനിടയ്ക്ക് സോങ്ങിന്റെ ഈ സീരിയൽ അഭിനയവും ഒന്നും തനിക്കിഷ്ടമല്ലെന്നും എന്തുമാതിരി ഊള പരിപാടികൾ അതിലൊക്കെ കാണിച്ചു കൂട്ടുന്നേ എന്നൊക്കെ പറഞ്ഞ് ഫൂലോങ്ങും കത്തിക്കയറി. ഒന്നും രണ്ടും പറഞ്ഞ് വാക്കുതർക്കം കനക്കുകയും അതവിടെ ആകെ കുഴപ്പമാവുകയും ഒടുവിൽ ഒരു ഘട്ടത്തിൽ പരസ്പരം പിടിച്ചു നിർത്താനുമൊക്കെയുള്ള ശ്രമത്തിനിടയിൽ സോങ് താഴെ വീഴുകയും ചെയ്യുകയാണ്. താഴെ വീണ സോങ്ങിന്റെ കൈയൊടിഞ്ഞു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. സോങ് ആശുപത്രിയിലായി. റിലേഷൻഷിപ്പും അതോടെ ബ്രേക്കപ്പ് ആയി. പക്ഷേ ഫൂലോങ്ങിന്റെ നിർഭാഗ്യം അവിടം കൊണ്ടൊന്നും തീർന്നില്ല. കള്ളന്മാരെ പിടിച്ചെങ്കിലും വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറ്റിയല്ലോ. അതിന്റെ പേരിൽ ഫൂലോങ് ശിക്ഷിക്കപ്പെടുന്നു. ഫൂലോങ് മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ്. ഫൂലോങ്ങിന് അത് ദുഃഖമായിരുന്നെങ്കിലും ഫൂലോങ്ങിന്റെ സഹപ്രവർത്തകർക്ക് അതിൽ വലിയ സന്തോഷമായിരുന്നു. കാരണം ഈ ഫൂലോങ് തന്റെ പ്രൊഫഷനോട് വളരെ കൂറുള്ള ഒരു വ്യക്തിയാണ്. അവൻ ജോലിയിലുള്ളപ്പോ സഹപ്രവർത്തകർക്കൊന്നും കൃത്യസമയത്ത് വീട്ടിൽ പോവാൻ പോലും സാധിക്കാറില്ല. ഫൂലോങ് ട്രാൻസ്ഫറായി പോകുന്നത് അതുകൊണ്ട് തന്നെ അവർക്ക് സന്തോഷമായിരുന്നു. ഇനി വലിയ പ്രശ്നമില്ലാതെ ജോലിയൊക്കെ ചെയ്ത് കൃത്യസമയത്ത് വീട്ടിലൊക്കെ പോവാലോ. എന്നിരുന്നാലും ഇത്തവണത്തെ ട്രാൻസ്ഫർ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. അവിടെ അയാൾക്ക് കാര്യമായൊന്നും ചെയ്യാനുമില്ല. മറുവശത്ത് റോബേഴ്സിനെ പിടിക്കുന്നതിൽ ചെറിയ പങ്കുവഹിച്ച ചെന്നിനാകട്ടെ പ്രൊമോഷൻ കിട്ടുകയും മികച്ച സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തു. ഇതൊക്കെ ഫൂലോങ്ങിനെ അസ്വസ്ഥപ്പെടുത്തുന്നുമുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഫൂലോങ് ചെന്നുമായി സൈക്കിൾ ചവിട്ടാൻ പോവുകയാണ്. തനിക്ക് ഫീൽഡ് ഓപ്പറേഷൻസിലേക്ക് തിരികെ വരണം. അതിനൊരു മിഷൻ താ എന്ന് ഫൂലോങ് ചെന്നിനോട് ആവശ്യപ്പെടുന്നു. ചെന്നിപ്പോ സീനിയർ ഓഫീസർ ആയല്ലോ. പക്ഷേ നിർഭാഗ്യം ഫൂലോങ്ങിനെ വിട്ടകന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഫൂലോങ്ങിന്റെ സൈക്കിൾ ആ സമയം ഒരു അപകടത്തിൽപ്പെടുകയാണ്. മറ്റൊരു മിഷൻ കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഫൂലോങ്ങിന് കുറച്ചു നാളത്തേക്ക് ബെഡ് റെസ്റ്റ് എടുക്കേണ്ടിയും വന്നു. പ്ലാസ്റ്റർ ഒക്കെ ഇട്ട് റെസ്റ്റ് എടുക്കുന്ന ആ കാലത്ത് ബ്രൂസ്ലി ആരാധകനായിരുന്ന ഫൂലോങ് തുടർച്ചയായിരുന്ന് ബ്രൂസ്ലിയുടെ ചിത്രങ്ങളൊക്കെ കാണാൻ തുടങ്ങുന്നു. വെറുതെ ഇരുന്ന് കാണുകയല്ല, കിട്ടുന്ന ഭക്ഷണമൊക്കെ അങ്ങ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു റീഹാബ് പ്രോസസ് കഴിഞ്ഞപ്പോഴേക്കും ഫൂലോങ് അങ്ങ് തടിച്ചു കൊഴുത്തു. കണ്ടാൽ തന്നെ മറ്റാരും തിരിച്ചറിയാത്തൊരു രൂപത്തിലേക്ക് വരെ എത്തി. എന്നിരുന്നാലും ഫൂലോങ് തന്റെ ഡ്യൂട്ടികൾ സ്റ്റേഷനിൽ കൃത്യമായി നിർവഹിച്ചു പോന്നു. ഇതേ സമയം നമ്മൾ
ടോക്കിയോയിൽ മറ്റൊരു കഥാപാത്രത്തെ പരിചയപ്പെടുന്നു. ടക്കാശി എന്നാണ് ആ യുവാവിന്റെ പേര്. ടക്കാശി വലിയൊരു ഗ്യാങ്സ്റ്റർ ഗ്രൂപ്പിന്റെ നേതാവാണ്. പക്ഷേ അതിനു മുകളിൽ അവന്റെ മുത്തച്ഛൻ നേതാവായിട്ടുണ്ടായിരുന്നു. അതൊരു യാക്കുസ ഫാമിലിയാണ്. യാക്കുസ ഗ്യാങ്സ്റ്റേഴ്സിന്റെ രീതി അനുസരിച്ച് തലപ്പത്തുള്ള ഗ്യാങ്സ്റ്റർ സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കുമ്പോഴായിരുന്നു അടുത്തയാൾക്ക് ഡോണാവാൻ സാധിക്കുന്നത്. ടക്കാശി എന്ന മുത്തച്ഛനെ കാണാൻ വന്നിരിക്കുകയാണ്. യാക്കുസ നേതാവിന്റെ സിംഹാസനം മാറ്റം ചെയ്യാറായി എന്ന കാര്യം മുത്തച്ഛനെ അറിയിക്കാനായിരുന്നു അവന്റെ വരവ്. പക്ഷേ മുത്തച്ഛനാകട്ടെ സോങ് അഭിനയിക്കുന്ന സീരിയലൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. വൈകാതൊരു യാക്കുസ ഇവന്റ് നടക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് സോങ്ങിനെ തന്നെ ചീഫ് ഗസ്റ്റായി ക്ഷണിക്കണം എന്ന് മുത്തച്ഛൻ ആവശ്യപ്പെടുന്നു. അടുത്ത ദിവസം ചെൻ ഫോലോങ്ങിനെ വിളിച്ച് നേരെ ആശുപത്രിയിലേക്ക് പോയി. അവർക്ക് പുതിയൊരു മിഷൻ വന്നു ചേർന്നിരുന്നു. യുജി എന്നൊരു അഡൾട്ട് ഫിലിം ഡയറക്ടറുണ്ട്. കഴിഞ്ഞ ദിവസം അയാൾ മോഷണത്തിന് വിധേയനായി. അപ്പോ നടന്ന പിടിവലിയിലോ അപകടത്തിലോ എന്തോ അയാൾക്ക് തലക്ക് പരിക്കേൽക്കുകയും ഓർമ്മകൾ മൊത്തം മാഞ്ഞുപോവുകയും ചെയ്തിട്ടുണ്ട്. യുജി അവിടുത്തുകാരനല്ല. യുജിയെ തിരികെ അയാളുടെ ഹോം ടൗണിലേക്ക് എത്തിക്കണം. ആ ടാസ്ക് ചെയ്യേണ്ടത് ഫോലോങ് ആണ്. മനസ്സെല്ലാം മനസ്സോടെ ഫോലോങ്ങിന് ആ മിഷൻ ഏറ്റെടുക്കേണ്ടി വരുന്നു. അങ്ങനെ യുജിയുടെ ഹോം ടൗണിലേക്ക് പോകാൻ ഫോലോങ്ങും യുജിയും വിമാനത്തിൽ കയറി. യാദൃച്ഛികമായി വിമാനത്തിൽ വെച്ച് ഫോലോങ് സോങ്ങിനെ കാണുകയാണ്. സോങ്ങിനടുത്ത് ചെന്ന് ഫോലോങ് സംസാരിച്ചു. ആദ്യ കാഴ്ചയിൽ ഫോലോങ്ങിനെ സോങ് തിരിച്ചറിഞ്ഞേയില്ല. അത്ര മാറ്റം ഫോലോങ്ങിനുണ്ടായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് സോങ് ഫോലോങ്ങിനെ മനസ്സിലാക്കി കഴിഞ്ഞതും അവർ നല്ല രീതിയിൽ സംസാരിച്ചു. ബ്രേക്കപ്പ് കഴിഞ്ഞ് മൂവ് ഓൺ ഒക്കെ ചെയ്തു തുടങ്ങിയതിനാൽ ഇരുവർക്കും സംസാരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിരുന്നില്ല. അപ്പോഴായിരുന്നു ടക്കാശി അങ്ങോട്ടേക്ക് വരുന്നത്. ടക്കാശി സോങ്ങിനെ ബിസിനസ് ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ടക്കാശിയുടെ മുത്തച്ഛന്റെ ആവശ്യപ്രകാരം യാക്കുസയുടെ വലിയ ഇവന്റിൽ പങ്കെടുക്കാനായിട്ടായിരുന്നു സോങ് ടക്കാശിക്കൊപ്പം പോയിക്കൊണ്ടിരുന്നത്. ടക്കാശി സോങ്ങുമായി തിരികെ ഇരിപ്പിടത്തിലേക്ക് പോവാൻ നേരം സീറ്റിലിരിക്കുകയായിരുന്ന യുജിയെ നോക്കിക്കാണുന്നുണ്ട്. വല്ലാത്തൊരു ഭാവത്തിൽ ടക്കാശി യുജിയെ ഒന്ന് നോക്കി. വൈകാതെ ഫോലോങ്ങും യുജിയും ജപ്പാനിൽ എത്തിച്ചേരുകയാണ്. അവിടെ ഫോലോങ്ങിനെ സഹായിക്കാൻ ഒരു ഇന്റർപ്രറ്ററായി മാഗി എന്നൊരു പെൺകുട്ടിയുണ്ട്. എൻഡോ എന്ന് പേരുള്ള മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും അവരെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. കളിച്ചിരി തമാശയോടെ അവരൊന്നിച്ച് കാറിൽ യാത്ര ചെയ്യാൻ തുടങ്ങുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് സംഭവിക്കുകയാണ്. കാറിൽ വല്ലാത്തൊരു ദുർഗന്ധം നിറഞ്ഞു. ആരോ ഒരു വളിവിട്ടിരിക്കുന്നു. ഉടൻ തന്നെ എൻഡോ അത് യുജിയാണ് എന്നങ്ങ് ആരോപിക്കുകയാണ്. യാഥാർത്ഥ്യത്തിൽ അത് ചെയ്തത് എൻഡോ ആണെങ്കിലും ജാളിത മറിക്കാൻ പോലീസുകാരനായ അയാൾ അതങ്ങ് ചെയ്യുമായിരുന്നു. യുജിക്ക് ടോയ്ലറ്റിൽ പോകണം. വേഗം വണ്ടി ഗ്യാസ് സ്റ്റേഷനിൽ ഒതുക്കാൻ അയാൾ പറയുന്നു. അങ്ങനെ ഗ്യാസ് സ്റ്റേഷനിൽ വണ്ടി ഒതുക്കി യുജിയെ ടോയ്ലറ്റിലാക്കി എൻഡോ പുറത്ത് കാത്തു നിൽക്കുകയാണ്. പക്ഷേ ആ സമയത്തായിരുന്നു പെട്ടെന്നത് സംഭവിച്ചത്. ഒരു ഹയേഡ് കില്ലർ വന്ന് യുജിയെ ആക്രമിക്കാൻ തുടങ്ങി. ജീവൻ രക്ഷിക്കാൻ പാന്റ് പോലും ഇടാതെ ടോയ്ലറ്റിലിരിക്കുകയായിരുന്ന യുജി ഇറങ്ങി ഓടുകയാണ്. യുജിയെ സുരക്ഷിതമായി പിടിച്ചു നിർത്താനോ കൂടെ കൊണ്ടുവരാനോ ബാക്കിയുള്ളവർക്ക് സാധിക്കുന്നുമില്ല. വൈകാതെ വിവരം അവിടെ നിന്നും ചെന്നുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു. യുജി രക്ഷപ്പെട്ട വിവരം അറിഞ്ഞ ചെൻ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. നിരപരാധിയാണെങ്കിലും യുജിയെ സുരക്ഷിതമായി യുജി ആരാണ് എന്താണെന്ന് കണ്ടെത്തി തിരികെ എത്തിക്കേണ്ടത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതാണ് പാതി വഴിക്ക് ഇപ്പോൾ ഫെയിലായി പോയിരിക്കുന്നത്. യുജിയെ കണ്ടെത്താൻ ചെൻ ആവശ്യപ്പെടുന്നു. ആ നഗരത്തിൽ ഫോലോങ്ങിനെ സഹായിക്കാൻ തന്റെ പരിചയക്കാരൻ തോറിനെയും ഫോലോങ്ങിന് സഹായിയായി ചെൻ നിയോഗിച്ചു കൊടുക്കുകയാണ്. മറുവശത്ത് പോലീസ് ഓഫീസർ എൻഡോ യുജിയെ രഹസ്യമായി പിടികൂടിയിരുന്നു. പിടികൂടിയതിന് പിന്നാലെ എൻഡോ കണക്ട് ചെയ്തത് ഗ്യാങ്സ്റ്റർ നേതാവായ ടക്കാശിക്ക് അടുത്തേക്കായിരുന്നു. ടക്കാശി ആയിരുന്നു തുടക്കം മുതലേ ഫിലിം ഡയറക്ടർ യുജിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. മറുവശത്ത് ഫോലോങ്ങിന് താമസത്തിനായി തോർ ഫോലോങ്ങിനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അവിടെ വെച്ചിരുവരും സംസാരിക്കുന്നുമുണ്ട്. പണ്ട് താൻ ഹോങ്കോങ്ങിൽ വെച്ച് അവിടെ സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നെന്നും മികച്ച കേസൊക്കെ തെളിയിക്കുന്നതിൽ വളരെ വലിയ പ്രാവീണ്യം നേടുകയും പേരെടുക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അന്ന് ചെൻ തന്റെ ജൂനിയർ ആയിരുന്നെന്നും അതുകൊണ്ടാ ചെൻ ആവശ്യപ്പെട്ടപ്പോ ഫോലോങ്ങിനെ സഹായിക്കാൻ താൻ തീരുമാനിച്ചത് എന്നും തോർ പറയുവാണ്. അവരങ്ങനെ സംസാരിച്ചു നിൽക്കെ അവിടുള്ളൊരു കഫേയിൽ ഒരു കലഹം നടക്കുന്നതിന്റെ സൂചനകൾ കാണുന്നുണ്ടായിരുന്നു. ഫെങ്ഹുവ എന്ന സ്ത്രീയാണ് ആ കഫേ നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഈ ഫെങ്ഹുവ തോറിന്റെ എക്സ് വൈഫാണ്. കഴിഞ്ഞ 10 കൊല്ലത്തോളമായി അവർക്കിടയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നുണ്ട്. ഇതുവരെ തീരുമാനമായിട്ടില്ല. ഒരു യക്കുസ ഗ്യാങ്സ്റ്റർ അങ്ങോട്ടേക്ക് വന്ന് പണപ്പിരിവിന് ശ്രമിച്ച് പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. അല്പം വറീഡായ തോർ ഓടിച്ചെന്ന് യക്കുസയ്ക്ക് മുമ്പിൽ എതിരിടാൻ ശ്രമിച്ചു. പക്ഷേ തോറിനെ യക്കുസ ഗ്യാങ്സ്റ്റേഴ്സ് പന്നിക്കെടുക്കുകയായിരുന്നു ചെയ്തത്. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഒരു കുട്ടി ഓടി വന്നു. മാർഷൽ ആർട്സ് സ്കില്ലുകളുള്ള പോലെ ആ കുട്ടി ഗ്യാങ്സ്റ്റേഴ്സിനെതിരെ ഫൈറ്റ് ചെയ്യുകയാണ്.
ഫൂലോങ്ങും ഇത് കാണുന്നുണ്ടായിരുന്നു. നോക്കിയിരിക്കാൻ സാധിക്കില്ലല്ലോ. ഫൂലോങ്ങും ചാടി വീണു. തടിച്ച ശരീരമാണെങ്കിലും തന്റെ മാർഷൽ ആർട്സ് സ്കില്ലുകളൊന്നും ഫൂലോങ്ങിനെ വിട്ടു പോയിരുന്നില്ല. അവിടെ മികച്ചൊരു ഫൈറ്റ് തന്നെ അരങ്ങേറുകയാണ്. ഒടുവിൽ ഗ്യാങ്സ്റ്റേഴ്സിനെയൊക്കെ തന്ത്രപൂർവം ഫൂലോങ് ബന്ദിയാക്കുകയും ചെയ്യുന്നു. കുറച്ചു കഴിഞ്ഞതും അവർ പോലീസിനെ വിവരമറിയിച്ചു. പക്ഷേ വന്ന പോലീസാകട്ടെ ഗ്യാങ്സ്റ്റേഴ്സിനെ ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് വെറുതെ വിടുകയായിരുന്നു ചെയ്തത്. ഇതൊക്കെ അല്പം ഞെട്ടലോടെ ഫൂലോങ് നോക്കിക്കാണുന്നുണ്ട്. വൈകാതെ തോറിൽ നിന്നും ഫൂലോങ് അതിന്റെ കാര്യം പറഞ്ഞു. അവിടുത്തെ പോലീസും യാക്കുസ ഗ്യാങ്സ്റ്റേഴ്സും തമ്മിൽ വലിയ ടൈയപ്പാണുള്ളതെന്ന കാര്യം, പ്രശ്നങ്ങൾ കലാപത്തിലേക്ക് പോവാതിരിക്കാൻ പോലീസ് ഇങ്ങനെ സംയമനപരമായ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നും തോർ വ്യക്തമാക്കി. ഇതേസമയം ഫൂലോങ്ങിനൊപ്പം ഫൈറ്റിൽ പങ്കെടുത്ത ചെറിയ പയ്യനുണ്ടല്ലോ, ഷാഹു എന്ന് പേരുള്ള ആ പയ്യന് ഫൂലോങ്ങിന്റെ ഫൈറ്റൊക്കെ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നു. കുംഫു പഠിക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന അവൻ തന്നെ കുംഫു പഠിപ്പിക്കാമോ എന്ന് ഫൂലോങ്ങിനോട് ചോദിക്കുവാണ്. ഫൂലോങ്ങും കൃത്യമായി മറുപടി കൊടുത്തില്ല. കുറച്ചു കഴിഞ്ഞ് തോറും ഫൂലോങ്ങും തനിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആ സമയം ആ പയ്യൻ തന്റെ എക്സ് വൈഫിന്റെ നെഫ്യൂ ആണെന്നും അവന്റെ മാതാപിതാക്കൾ മരിച്ചുപോയതിനു ശേഷം തന്റെ എക്സ് വൈഫ് അവനെ ടേക്ക് കെയർ ചെയ്യുന്നത് എന്നും തോറു പറഞ്ഞു. അവനെ ടേക്ക് കെയർ ചെയ്യണം എന്ന് പറഞ്ഞ, ഞാനുമായി ഡിവോഴ്സ് ചെയ്യണം എന്നുപോലും പറഞ്ഞ് അവളിങ്ങനെ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കേസും കൊണ്ടും നടക്കുന്നത് എന്നും തോറ് വിശദീകരിക്കുന്നുണ്ട്. ഇതേസമയം മറുവശത്ത് യുജി ടക്കാശിയുടെ കസ്റ്റഡിയിലേക്ക് എത്തിയിരുന്നു. ടക്കാശി യുജിയെ വീഡിയോ എവിടെയെന്ന് ചോദിച്ച് വലിയ തോതിൽ ചോദ്യം ചെയ്യാനും ഉപദ്രവിക്കാനും ആരംഭിച്ചു. കാര്യം എന്തെന്നാൽ, മുമ്പ് യുജി യാക്കുസയുടെ ഗോഡൌണിൽ ഒരു അഡൽട്ട് പടം ചിത്രീകരിക്കുമ്പോൾ വളരെ യാദൃച്ഛികമായി യാക്കുസയുടെ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ദൃശ്യങ്ങൾ യുജി ക്യാമറയിൽ പകർത്തിയെടുത്തിരുന്നു. അതിനെപ്പറ്റി ടക്കാശിയും സംഘവും അറിയുകയും ചെയ്തു. ആ വീഡിയോയുടെ കാര്യമാണ് ടക്കാശി ചോദിക്കുന്നത്. പക്ഷേ മെമ്മറിയിലോ സംഭവിച്ച യുജിക്ക് അതിനെപ്പറ്റി ഒരൈഡിയയും ഉണ്ടായിരുന്നില്ല. ടക്കാശി യുജിയെ വലിയ തോതിൽ ഉപദ്രവിച്ചു. അടുത്ത ദിവസം യുജിയുടെ മൃതദേഹം പോലീസ് കണ്ടെടുക്കുകയാണ്. പക്ഷേ യുജി ആത്മഹത്യ ചെയ്തതാണ് എന്ന തരത്തിൽ കേസ് ക്ലോസ് ചെയ്യാനായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രമം. പക്ഷേ അങ്ങോട്ടേക്കെത്തിയ ഫൂലോങ്ങിന് അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. ഓർമ്മയൊന്നുമില്ലാത്ത യുജി എന്ന മനുഷ്യൻ അങ്ങനെ ആത്മഹത്യ ചെയ്യില്ലല്ലോ, എന്തൊക്കെയോ ഇതിനു പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന് ഫൂലോങ് ചിന്തിച്ചു. അതുകൊണ്ട് തന്നെ സ്വന്തമായി അതിനെപ്പറ്റി അന്വേഷിക്കാൻ ഫൂലോങ് തീരുമാനിക്കുവാണ്. യുജിയുടെ ഇടത്തേക്ക് തോറിന്റെ ഒപ്പം ഫൂലോങ് കടന്നു ചെല്ലുന്നു. യുജിയുടെ വീട്ടിൽ അവർ ഒരു നീണ്ട സെർച്ച് തന്നെ നടത്തുകയാണ്. നീണ്ട സെർച്ചിനൊടുവിൽ ഒരു തലയിണയ്ക്കുള്ളിൽ ഒളിപ്പിച്ച രീതിയിൽ ഒരു ബ്രോക്കൺ ഫോൺ അവർ കണ്ടെടുക്കുന്നുണ്ട്. അവര് പോവാൻ ആരംഭിക്കുമ്പോഴേക്കും ഒരു നായ തോറിനെ കടിക്കുകയും ചെയ്തു. രാത്രിയിൽ ഫൂലോങ്ങും തോറും ഒരു കഫയിൽ ഭക്ഷണം കഴിച്ചിരിക്കെ ഷാഹു അങ്ങോട്ടേക്ക് ഓടി വന്നു. യുജിയുടെ ഫോൺ അവർ റിപ്പയർ ചെയ്യാൻ കൊടുത്തിരുന്നു. അത് തിരികെ കിട്ടി കൊണ്ടുവന്നതായിരുന്നു അവൻ. അവരാ ഫോൺ പരിശോധിച്ചു. അതിനുള്ളിൽ ഒരു വീഡിയോ അവർ കണ്ടെത്തുകയാണ്. പക്ഷേ അത് പ്ലേ ആകുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ എറർ സംഭവിക്കുന്നു. അതിൽ നിന്ന് അവർക്ക് ആകെ കിട്ടിയ ക്ലൂ യാക്കുസ ഗ്യാങ്സ്റ്റേഴ്സിന്റെ ഗോഡൌണുമായി ബന്ധപ്പെട്ട ഫിഷ് മാർക്കറ്റിന്റെ ദൃശ്യങ്ങളായിരുന്നു. പക്ഷേ ആ ഫോട്ടോ മാത്രം പോരല്ലോ, ആ വീഡിയോ പ്ലേ ആയി അവർക്ക് കാണേണ്ടതുണ്ട്. എന്നിരുന്നാലും ആദ്യഘട്ടമെന്ന രീതിയിൽ വീഡിയോയിൽ കാണുന്ന ആ ഫിഷ് മാർക്കറ്റിലേക്ക് പോകുവാൻ അവർ തീരുമാനിക്കുന്നു. അടുത്ത ദിവസം തന്നെ ഫൂലോങ്ങും തോറും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവർ ചെല്ലുമ്പോൾ അവിടെ ആ ഇവന്റ് നടക്കുകയായിരുന്നു. യാക്കുസ ഗ്യാങ്സ്റ്റേഴ്സിന്റെ മീനുകളുടെ പ്രദർശനം ഒക്കെ വെച്ചിട്ടുള്ള വലിയൊരു ഇവന്റ് ആയിരുന്നു അത്. അതിൽ പങ്കെടുക്കാനായിരുന്നു സോങ്ങും വന്നിരുന്നത്. അവിടെ വെച്ച് സോങ്ങിനെ കണ്ടപ്പോൾ സോങ്ങിനടുത്തേക്ക് ചെല്ലാൻ ഫൂലോങ് ചിന്തിച്ചെങ്കിലും താനിവിടെ വന്നത് അന്വേഷണത്തിന്റെ കാര്യത്തിനാണല്ലോ എന്ന് ചിന്തിച്ച് വൈകാതെ അവനും തോറും അക്കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അവിടെ പിന്നിലെ ഗോഡൌണിലേക്ക് കടന്ന് അവർ പരിശോധന ആരംഭിക്കുന്നു. ആ സമയം ഒരാൾ കൊണ്ടുപോയ വണ്ടിയിൽ നിന്നും ഒരു ഫിഷ് താഴെ വീണത് തോറ് കാണുന്നുണ്ട്. വളരെ വില കൂടിയ മത്സ്യമാണ്. തോർ അതെടുത്ത് അതിന്റെ ഒരു കഷ്ണം മുറിച്ചു കഴിക്കുന്നു. അപ്പോഴാണ് തോറിന് അതുകൂടി വെളിപ്പെടുന്നത്. ആ മീന്റെ ഉള്ളിൽ മുഴുവൻ മയക്കുമരുന്ന് പാക്കറ്റുകളായിരുന്നു. അതിൽ നിന്ന് മീനിലേക്കും കുറെ കലർന്നിട്ടുണ്ട്. മീൻ കഷ്ണം തിന്ന തോറിനും മയക്കുമരുന്ന് ഏറ്റതുകൊണ്ട് ലഹരി തലയ്ക്ക് പിടിക്കാൻ ആരംഭിച്ചു. അപ്പോഴേക്കും യക്കുസ ഗ്യാങ്സ്റ്റേഴ് തോറിനെ കണ്ടിരുന്നു. അവർ തോറിന്റെ പിന്നാലെ ഓടിച്ചെല്ലാനും തോറിനെ പിടികൂടാനും ശ്രമിച്ചു. തോറിനെ രക്ഷപ്പെടുത്താൻ ഫൂലോങ് അങ്ങോട്ടേക്ക് എത്തിച്ചേരുകയാണ്. പിന്നെ പറയണോ, വീണ്ടും ഒരു ഫൈറ്റ് ആരംഭിക്കുന്നു. ശക്തമായ ഫൈറ്റ് നടക്കുകയാണ്. പലതും വലിയ കോമഡിയായി മാറുന്നുണ്ട്. ഇതേ സമയം ലഹരി തലക്കു പിടിച്ചിരുന്ന തോറാകട്ടെ അവിടെ ഉണ്ടായിരുന്ന ഒരു വാഹനം എടുത്ത് ഓടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ഇവന്റ് നടക്കുന്ന സ്റ്റേജിലേക്കും തോറ ആ വാഹനം ഇടിച്ചു കയറ്റുകയാണ്. അതോടെ ഇവന്റും ആകെ കുളമായി. വണ്ടി കൊണ്ടുവന്ന് തോറ ഏകദേശം യാക്കുസ തലവൻ മുത്തച്ഛനെ തന്നെ ഇടിക്കേണ്ടതായിരുന്നു. ടക്കാശി വലിയ ദേഷ്യത്തിലായി.
പ്രശ്നമുണ്ടാക്കാനൊക്കെ പോയെങ്കിലും സോങ് ടക്കാശിയെ പിടിച്ചു നിർത്തി അവരുണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് മുഴുവൻ ഫോലോങ്ങാണ് കാരണം എന്നായിരുന്നു സോങ് ചിന്തിച്ചത്. സോങ് അതോടെ ഫോലോങ്ങുമായി അവിടെ വെച്ച് വലിയ തോതിൽ വഴക്കുണ്ടാക്കി. സോങ്ങിനും ആ എക്സിബിഷൻ വളരെ വലിയ കാര്യമായിരുന്നു, അതൊക്കെ നീ നശിപ്പിക്കുക ചെയ്തത് എന്നൊക്കെ സോങ് പറയുകയും ചെയ്തിരുന്നു. വൈകാതെ എൻഡോയും കുറച്ച് പോലീസുകാരും എത്തി ഫോലോങ്ങിനെയും തോറിനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. സ്റ്റേഷനിൽ വെച്ച് മാഗി ഫോലോങ്ങിന്റെ അടുത്തെത്തി ഇവിടുത്തെ യാക്കുസയും പോലീസും തമ്മിൽ ടൈപ്പാണെന്നും അവർ യാക്കുസയ്ക്കെതിരെ ആക്ഷനൊന്നും എടുക്കില്ലെന്നും മാഗിയും ഫോലോങ്ങിനോട് പറയുകയാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇടപാടിനൊന്നും പോവണ്ട, വെറുതെ പ്രശ്നത്തിൽ ചെന്നുപെടും എന്ന് മാഗി ഫോലോങ്ങിനെ വൺ ചെയ്യുന്നു. ഒടുവിൽ കുറെ സമയം കഴിഞ്ഞ് പോലീസ് ഫോലോങ്ങിനെയും തോറിനെയും മോചിപ്പിക്കുകയാണ്. യാക്കുസ പോലീസിന് പരാതിയൊന്നും കൊടുത്തിരുന്നില്ല, അതുകൊണ്ടായിരുന്നു എളുപ്പത്തിൽ അവർ മോചിപ്പിക്കപ്പെട്ടത്. അവരെ പിക്ക് ചെയ്യുവാൻ തോറിന്റെ എക്സ് വൈഫ് ഫാങ്കുവ എത്തിച്ചേർന്നിരുന്നു. തിരികെ പോകുമ്പോ കാറിലിരുന്ന് ഫോലോങ് ഓരോന്നും ആലോചിച്ചു. തന്റെ പ്രവൃത്തികൾ എപ്പോഴും തന്റെ കൂടെയുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടേയുള്ളൂ എന്ന തരത്തിലായിരുന്നു അവന്റെ ചിന്തകൾ പോയത്. താമസ സ്ഥലത്തേക്ക് എത്തിയതും തോറും ഫാങ്കുവും തമ്മിൽ ഒരു വാക്കുതർക്കം സംഭവിക്കുന്നു. 10 കൊല്ലമായി തുടരുന്ന അവരുടെ ഡിവോഴ്സിനെ പറ്റിയായിരുന്നു അവർക്കിടയിലെ സംസാരവും ഒക്കെ. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ടെങ്കിലും ഒരു കാര്യവുമില്ലാതെയാണ് ഡിവോഴ്സ് അവർക്കിടയിലേക്ക് വരുന്നത് എന്ന് ഫോലോങ്ങിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോലോങ് അതിൽ ഇടപെട്ട് അവർക്കിരുവർക്കും വേണ്ടി സംസാരിക്കുകയാണ്. ഒടുവിൽ അവരുടെ പ്രശ്നം ഫോലോങ് സോൾവ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അവരെ ഒന്നിപ്പിച്ചതും സോങ്ങിനോട് സംസാരിക്കണം എന്ന് ഫോലോങ്ങിന് തോന്നുകയാണ്. വൈകാതെ സോങ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഇടം നോക്കി ഫോലോങ് പുറപ്പെടുന്നു. ഒടുവിൽ ഒരിടത്ത് നിൽക്കുന്ന സോങ്ങിനെ ഫോലോങ് കണ്ടെത്തുകയാണ്. സോങ്ങിനോട് അവിടെ നിന്ന് ഫോലോങ് സംസാരിച്ചു. മനസ്സ് തുറന്നുള്ള സംസാരത്തിൽ തന്റെ തെറ്റുകൾക്ക് ഫോലോങ് ക്ഷമ ചോദിക്കുകയും ചെയ്തു. അങ്ങനെ തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളും ഒക്കെ മാറി ഫോലോങ്ങും സോങ്ങും വീണ്ടും ഒന്നിക്കുകയാണ്. താൻ പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഹോങ്കോങ്ങിൽ നമുക്കൊരു റെസ്റ്റോറന്റ് തുടങ്ങാമെന്നും സോങ്ങിനൊപ്പം സന്തോഷത്തോടെ ജീവിക്കാമെന്നും ഫോലോങ് സോങ്ങിനോട് പറയുന്നു. സോങ്ങിനും അതൊക്കെ വലിയ സന്തോഷമാകുന്നുണ്ട്. അവരപ്പോൾ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായത്. ഫോലോങ് ഉടനടി അവിടുണ്ടായിരുന്ന ആളുകളെ രക്ഷപ്പെടുത്തുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. സോങ് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. എല്ലാവരെയും രക്ഷപ്പെടുത്തി, കാര്യങ്ങളൊന്ന് നോർമലായതും സോങ് ഫോലോങ്ങിനോട് സംസാരിച്ചു. നിങ്ങളൊരു യഥാർത്ഥ പോലീസുകാരന, നിങ്ങളെ തിരിച്ചറിയാൻ ഞാനാ വൈകിയത്. നിങ്ങൾ പോലീസായിട്ട് തന്നെ തുടരണം, ഒരുപാട് പേർക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. സോങ്ങിന്റെ ആ വാക്കുകൾ ഫോലോങ്ങിനും ഏറെ സന്തോഷം കൊടുത്തിരുന്നു. അടുത്ത ദിവസം ടക്കാശി വീണ്ടും മുത്തച്ഛനെ കാണാൻ ചെല്ലുകയാണ്. യാക്കുസ തലവൻ സ്ഥാനം ആ സിംഹാസനം തനിക്ക് കൈമാറുവാൻ അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെയായിട്ടാണ് ടക്കാശിയുടെ വരവ്. പക്ഷേ മുത്തച്ഛൻ ആ ഡോക്യുമെന്റിൽ സൈൻ ചെയ്തില്ലെന്ന് മാത്രമല്ല, ഒപ്പിടേണ്ട ഭാഗത്ത് ഒരു പന്നിത്തല വരച്ചു വെക്കുകയും ചെയ്തു. ടക്കാശിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ ടക്കാശി ഒരു സീൻ തന്നെ സൃഷ്ടിക്കുകയാണ്. ഒപ്പിടാൻ മുത്തച്ഛനെ ടക്കാശി ഫോഴ്സ് ചെയ്യിപ്പിച്ചു. ഒടുവിൽ ഭയന്ന് മുത്തച്ഛൻ ഒപ്പിട്ടതിന് പിന്നാലെ ടക്കാശി മുത്തച്ഛനെ കൊന്നുകളഞ്ഞു. അത്രയ്ക്കും ക്രൂരനായ മനുഷ്യനായി ടക്കാശി മാറിക്കഴിഞ്ഞിരുന്നു. ആ സമയമായിരുന്നു അങ്ങോട്ടേക്ക് സോങ് കടന്നു വന്നതും. കൺമുമ്പിൽ സോങ് ആ കാഴ്ച കാണുകയും ചെയ്തു. അതോടെ ടക്കാശി സോങ്ങിനെ പിടികൂടാൻ പിന്നാലെ പാഞ്ഞു ചെന്നു. തന്ത്രപൂർവം മയങ്ങി വീണ പോലെ അഭിനയിച്ച സോങ് ഒരു ഘട്ടത്തിൽ ടക്കാശിയെ ആക്രമിച്ച് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. മറുവശത്ത് തോറാകട്ടെ തന്റെ ഭാര്യയെ കാണാൻ ചെല്ലുകയായിരുന്നു. ആ സമയം നെഫ്യൂ ഓടി വന്നു. യുജിയുടെ ശരിയല്ലാത്ത ഫോൺ അവന്റെ കയ്യിലുണ്ടായിരുന്നു. വീഡിയോ ഇപ്പോൾ ഓക്കെയായെന്നും പ്ലേ ആകുന്നുണ്ടെന്നും പറഞ്ഞ് അവൻ ആ വീഡിയോ തോറിനെ കാണിച്ചു. ടക്കാശി ഉള്ളവരെ അടക്കം കൊടുക്കാൻ പറ്റുന്ന മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ തെളിവുകളടങ്ങിയ വീഡിയോ തോർ നേരിട്ട് കണ്ടു. തോർ പിന്നാലെ ഫോലോങ്ങിനെ വിളിച്ച് കാര്യമറിയിക്കാൻ പോയതും അവിടുണ്ടായിരുന്ന യാക്കുസ അനുഭാവിയായ ഒരു വ്യക്തി ആ ഫോണും മോഷ്ടിച്ച് കടന്നു കളയാൻ തുടങ്ങി. പക്ഷേ ഫാങ്കുവ ഉടൻ ഇടപെടുകയും അയാളെ അടിച്ചു വീഴ്ത്തി ഫോൺ കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പോഴേക്കും യുജിയുടെ ഫോണിന്റെ വിവരം യാക്കുസ മെമ്പേഴ്സിന്റെ ഇടയിലേക്ക് എത്തിയിരുന്നു. അത് കരസ്ഥമാക്കാൻ യാക്കുസ ഗ്യാങ്സ്റ്റേഴ്സ് അങ്ങോട്ടേക്ക് എത്താൻ ആരംഭിച്ചു. തന്റെ ഭാര്യയോട് ഓടി രക്ഷപ്പെടാനും ഫോൺ തെളിവാണ് കൊടുക്കരുതെന്നും തോർ പറഞ്ഞു. പിന്നാലെ ഗ്യാങ്സ്റ്റേഴ്സ് അവളെ പിന്തുടർന്ന് ഒരിടത്ത് ലോക്കാക്കിയപ്പോഴേക്കും തോർ എത്തുകയും അവർക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. ഫൈറ്റിനൊടുവിൽ ഭാര്യയുമൊത്ത് രക്ഷപ്പെടാൻ തോർ നിന്നെങ്കിലും ആരൊരാൾ വന്ന് തോറിനെ കത്തികൊണ്ട് കുത്തി. ബാക്കിവച്ചാൽ അപ്പോഴേക്കും ഫോലോങ് എത്തിച്ചേരുകയായിരുന്നു. പിന്നെ അവിടെ വലിയൊരു ഫൈറ്റ് തന്നെ നടന്നു. ഫോലോങ് അവരെ അടിച്ചൊതുക്കി. അപ്പോഴേക്കും കറപ്റ്റഡ് ഓഫീസർ എൻഡോയും മറ്റ് പോലീസുകാരും എത്തിയിരുന്നു. അവർ ഗ്യാങ്സ്റ്റേഴ്സിനെ പറഞ്ഞുവിടുകയും പ്രശ്നമൊന്നുമില്ലെന്ന് പറയുകയും ചെയ്തു. ഫോലോങ്ങിന് അതൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അവരാണ് അക്രമം അഴിച്ചുവിട്ടത്. തോറിനെ കുത്തുകയും ചെയ്തു. പക്ഷേ എൻഡോയ്ക്ക് അതൊന്നും കാര്യമേ ആയിരുന്നില്ല. തങ്ങളും യാക്കുസ ഗ്യാങ്സ്റ്റേഴ്സും തമ്മിൽ ടൈപ്പുണ്ട് എന്ന് ഫോലോങ്ങിനോട് ഒരു കുറ്റബോധവുമില്ലാതെ തുറന്നു പറഞ്ഞ എൻഡോ അന്ന് കാറിൽ വെച്ച് വളവിട്ടതും അതാരോപിച്ച് യുജിയെ രക്ഷപ്പെടാൻ അനുവദിച്ചതും ഒക്കെ താനാണ് എന്നും ഫോലോങ്ങിനോട്
സമ്മതിക്കുകയും ചെയ്തു. എന്റെ വലിയ തോതിൽ ഇതൊക്കെ പറയുമ്പോ മാഗി ഇതൊക്കെ റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു എന്നെന്റോ ശ്രദ്ധിച്ചതേയില്ല. എന്റോ അത് കണ്ടതും ഫോൺ വാങ്ങി ചവിട്ടിപ്പൊട്ടിച്ചു. പിന്നാലെ മാഗിയെ പിടികൂടാൻ പിന്നാലെ ഓടിച്ചെല്ലാൻ തുടങ്ങി. അവിടുണ്ടായിരുന്ന തോറിന്റെ നെഫ്യൂ അത് കണ്ട് ഒരു കട്ടയെടുത്ത് കൃത്യമായി എന്റോയെ തലക്കെറിഞ്ഞു വീഴ്ത്തി മാഗിയെ രക്ഷപ്പെടുത്തി. വൈകാതെ ഫോലോങ്ങിന് സോങ്ങിന്റെ ഫോണിൽ നിന്നൊരു കോള് വന്നു. അല്പം ഭയപ്പെട്ട് ഫോലോങ് ആ കോൾ എടുത്തതും അതിൽ സംസാരിച്ചത് ടക്കാശിയായിരുന്നു. സോങ് തന്റെ കസ്റ്റഡിയിൽ ഉണ്ടെന്നും യുജിയുടെ ഫോണുമായി ഇങ്ങോട്ടേക്ക് വന്നാൽ സോങ്ങിനെ മോചിപ്പിക്കാം എന്നും ഏതൊരു പഴയ വില്ലനെയും പോലെ ടക്കാശിയും പറയുകയാണ്. ഫോലോങ്ങിന് മറ്റൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. സോങ്ങിനെ രക്ഷപ്പെടുത്താൻ ടക്കാശി ഉള്ളയിടത്തേക്ക് ഫോലോങ് വെച്ചുപിടിച്ചു. അങ്ങോട്ടേക്ക് എത്തിയതും സോങ്ങിനെ ടക്കാശി വെടിവെച്ചു. തല്ലിച്ചതച്ച സോങ്ങിന്റെ മുഖം ഫോലോങ് കണ്ടിരുന്നു. വെടിയുണ്ട കാര്യമായി അവന്റെ ശരീരത്തിൽ തടികൊണ്ട് തന്നെ പതിച്ചില്ലെങ്കിലും ഫോലോങ്ങിന് നല്ല തോതിൽ വേദനയെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഒടുവിൽ ടക്കാശി ഫോലോങ്ങിനെ കൊല്ലാനായി നെഞ്ചത്ത് ചവിട്ടി തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. ഫോലോങ് ചുമ്മാതിരിക്കുമോ? പിന്നെ അവിടെ നടന്നത് ശക്തമായൊരു ഫൈറ്റായിരുന്നു. അപ്പോഴേക്കും മാഗിയും ചെന്നും കൂടി അവരെ രക്ഷപ്പെടുത്താൻ ഹെലികോപ്റ്ററുമായി അങ്ങോട്ടേക്ക് വരുന്നുമുണ്ടായിരുന്നു. ഫോലോങ്ങും ടക്കാശിയും തമ്മിൽ ശക്തമായ ഫൈറ്റ് നടന്നു. ഒടുവിൽ ടക്കാശിയെ വകവരുത്തിയ ശേഷം സോങ്ങും ഫോലോങ്ങും ഹെലികോപ്റ്ററിൽ നിന്നിട്ട കോവണിയിൽ കയറി പോലീസ് എത്തുന്നതിന് മുമ്പേ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പറന്നു. പിന്നീട് ഫോലോങ്ങും സോങ്ങും ഒഫീഷ്യലി വിവാഹിതരായി. സന്തോഷത്തോടെ അവർ ജീവിക്കാൻ തുടങ്ങുന്ന ദൃശ്യത്തോടെ ചലച്ചിത്രം അവസാനിക്കുന്നു. രസകരമായ ഈ ചലച്ചിത്രം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളിൽ രേഖപ്പെടുത്തുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുത്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു മികച്ച ചലച്ചിത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.